So now we can discuss the numerical problems in our second module. ഇവിടെ ഒരു എക്സാമ്പിൾ പ്രോബ്ലം കൊടുത്തിട്ടുണ്ട്. എ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് ബീം 250 mm വൈഡ് ആൻഡ് 400 mm എഫക്റ്റീവ് ഡെപ്ത് ഈ സബ്ജക്റ്റഡ് ടു ആൻ അൾട്ടിമേറ്റ് ഡിസൈൻ ഷിയർ ലോഡ് ഓഫ് 140 kN അറ്റ് ദി സപ്പോർട്ട്. ടെൻഷൻ റീഇൻഫോഴ്സ്മെന്റ് അറ്റ് സപ്പോർട്ട് ഈസ് 0.5%. ഡിസൈൻ ദി ഷിയർ സ്റ്റിറപ്സ് അറ്റ് ദി സപ്പോർട്ട്. ഓൾസോ ഡിസൈൻ ദി മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെന്റ് അറ്റ് മിഡ് സ്പാൻ. അസ്യൂം M15 മിക്സ് ആൻഡ് FE250 ഗ്രേഡ് സ്റ്റീൽ. സോ ഈ ഒരു ക്വസ്റ്റനിൽ നമുക്ക് തന്നിരിക്കുന്ന പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ബീമിൻ്റെ വിഡ്ത്ത് തന്നിട്ടുണ്ട്, ദാറ്റ് ഈസ് സ്മോൾ ബി ഇസ് ഈക്വൽ ടു 250 mm. അതുപോലെ എഫക്റ്റീവ് ഡെപ്ത് സ്മോൾ ഡി തന്നിട്ടുണ്ട്, 400 mm. അൾട്ടിമേറ്റ് ഡിസൈൻ ഷിയർ ലോഡ്, ഷിയർ ലോഡ് എന്ന് പറയുമ്പോൾ ഷിയർ ഫോഴ്സ്, അതായത് നമ്മുടെ VU ആണ് തന്നിരിക്കുന്നത്, 140 kN അറ്റ് ദി സപ്പോർട്ട്. ദെൻ ടെൻഷൻ റീഇൻഫോഴ്സ്മെന്റ് അറ്റ് ദി സപ്പോർട്ട് ഈസ് 0.5%. ഇതെന്ന് പറയുന്നത് പെർസെൻറ്റേജ് ഓഫ് സ്റ്റീൽ റീഇൻഫോഴ്സ്മെന്റ് ആണ്, അതായത് PT. നമ്മൾ ടോസിയുടെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 100 AST/BD എന്ന് പറയുന്ന ഒരു വാല്യൂ നമുക്ക് വേണമല്ലോ, അതാണ് നമ്മുടെ പെർസെൻറ്റേജ് ഓഫ് സ്റ്റീൽ റീഇൻഫോഴ്സ്മെന്റ്. ഈ ക്വസ്റ്റനിൽ ആ 100 AST/BD വാല്യൂ ഡയറക്റ്റായിട്ട് പെർസെൻറ്റേജിൽ തന്നിരിക്കുകയാണ്, 0.5 എന്ന്. ദെൻ നമുക്ക് പറഞ്ഞിരിക്കുന്നത് സപ്പോർട്ടിലെ ഷിയർ സ്റ്റിറപ്പ് ഡിസൈൻ ചെയ്യണം, അതുപോലെ തന്നെ മിഡ് സ്പാനിൽ മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റും പ്രൊവൈഡ് ചെയ്യണം. കോൺക്രീറ്റ് FCK 15 ആണ്, അതുപോലെ സ്റ്റീലിൻ്റെ FY എന്ന് പറയുന്നത് 250 ആണ്. ഇത്രയും വാല്യൂസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നോർമൽ കണ്ടീഷൻ ഇവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. നോർമൽ കണ്ടീഷൻ എന്താണ്? കഴിഞ്ഞ തിയറി പറഞ്ഞപ്പോൾ പറഞ്ഞു TOV <TOC> <TOC> അതാണ് നമ്മുടെ നോർമൽ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആദ്യം TOV TOC കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ മൊഡ്യൂളിൽ നിന്നല്ല, ഏത് മൊഡ്യൂളിലെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചെയ്യാനായാലും കാൽക്കുലേഷൻസ് ചെയ്യുമ്പം അതിൻ്റെ യൂണിറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ന്യൂട്ടണിലും അതുപോലെ തന്നെ മില്ലിമീറ്ററിലും ആയിരിക്കണം. ഓക്കെ, ഫോഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് ന്യൂട്ടണിലായിരിക്കണം, സ്ട്രെസ് ആണെന്നുണ്ടെങ്കിൽ അത് ന്യൂട്ടൺ പെർ മില്ലിമീറ്റർ സ്ക്വയറിലായിരിക്കണം, അതുപോലെ ഏരിയ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മില്ലിമീറ്റർ സ്ക്വയറിലായിരിക്കണം. അങ്ങനെ ഏത് പാരാമീറ്റർ ആയാലും അതിൽ വരുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടണിലും അതുപോലെ തന്നെ മില്ലിമീറ്ററിലും ആയിരിക്കണം. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ഈ ഒരു കേസിൽ നോക്കിക്കഴിഞ്ഞാൽ ഷിയർ ലോഡ് അവർ 140 kN എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ടോവി കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് VU/BD എന്ന് പറയുന്ന ഇക്വേഷൻ യൂസ് ചെയ്യുമ്പോൾ ഈ 140 kN എന്ന് കിടക്കുന്നതിനെ ന്യൂട്ടണിലേക്ക് മാറ്റിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ന്യൂട്ടണിൽ മില്ലിമീറ്ററിലിട്ട് വേണം എല്ലാ കാൽക്കുലേഷൻസും ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ടോവിയുടെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാം. ടോവി കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇക്വേഷൻ VU/BD ആണ്. അപ്പോൾ അതിൽ തന്നിരിക്കുന്ന പാരാമീറ്റേഴ്സ് എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ടോവിയുടെ വാല്യൂ 1.4 Nm² എന്നാണ് ഇവിടെ കിട്ടുന്നത്. ഇനി നമുക്ക് രണ്ട് വാല്യൂസ് കൂടി വേണം, ടോസിയും അതുപോലെ TOC maxഉം. TOC max ആണ് എളുപ്പം നമുക്ക് കിട്ടുന്നത്. Table 20 ഏത് ഗ്രേഡ് കോൺക്രീറ്റ് ആണെന്ന് നോക്കിയിട്ട് ഡയറക്റ്റ് അതിൽ നിന്ന് വാല്യൂ എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ M15 mix ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രം Table 20 ഫോർ M15 ഗ്രേഡ് കോൺക്രീറ്റ് TOC maxന്റെ വാല്യൂ എന്ന് പറയുന്നത് 2.5 Nm² ആണ്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? ഇനി ഒരു പാരാമീറ്ററും കൂടി ഉണ്ട്, ടോസി. ടോസി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന? പേജ് നമ്പർ 73 Table 19 നിന്നാണ് എടുക്കുന്നത്. അതിൽ ഫസ്റ്റ് കോളം എന്ന് പറയുന്നത് PT വാല്യൂ ആണ്, അതായത് 100 AST/BD വാല്യൂ ആണ്. പിന്നെ വരുന്ന കോളംസ് എന്ന് പറയുന്നത് ഓരോ ഗ്രേഡ് കോൺക്രീറ്റിനും വരുന്ന ടോസിയുടെ വാല്യൂസും ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ M15 ഗ്രേഡ് കോൺക്രീറ്റ് ആണ്, സോ സെക്കൻഡ് കോളമാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഫസ്റ്റ് കോളത്തിലെ PT വാല്യൂ ഡയറക്റ്റ് തന്നിട്ടുണ്ട്, 0.5 ആണ്. അപ്പോൾ 0.5 അപ്രോപ്രിയേറ്റ് ആയിട്ട് M15 ഗ്രേഡ് കോൺക്രീറ്റിന് വരുന്ന ടോസിയുടെ വാല്യൂ എന്ന് പറയുന്നത് 0.46 Nm² ആണ്, കോഡിൽ നിന്ന് നമുക്ക് എടുക്കുന്ന വാല്യൂ ആണ്. അപ്പോൾ ഇതിൽ നോക്കിയാൽ ടോസി മാക്സ് ആണ് ഹയസ്റ്റ് വാല്യൂ. സോ ബീമിൻ്റെ ഡിസൈനൊക്കെ കറക്റ്റ് തന്നെയാണ്. പിന്നെ വരുന്നത് ടോവിയും ടോസിയുമാണ്. നോർമൽ കണ്ടീഷൻ TOV <TOC> ആണ് വരേണ്ടത്, പക്ഷേ ഇവിടെ TOV <TOC> ആണ് വന്നിരിക്കുന്നത്. സോ വി ഹാവ് ടു ഡിസൈൻ ദി ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ്. ഓക്കെ, TOV <TOC> ആണ് വന്നിരിക്കുന്നത്, സോ നമുക്ക് ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് ഡിസൈൻ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഇത്രയും കാൽക്കുലേഷൻ കഴിഞ്ഞു. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ ഡിസൈനിങ് ആണ്. ഓക്കെ, സെക്കൻഡ് സ്റ്റെപ്പ് കംസ് ദ ഡിസൈൻ ഓഫ് ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ്. അപ്പോൾ അതിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ തിയറി പറഞ്ഞപ്പോൾ പറഞ്ഞു ആ ഒരു ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിന് എത്ര ഫോഴ്സ് വിസ്റ്റാൻഡ് ചെയ്യണമെന്ന് നോക്കും. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? VUS എന്ന് പറയുന്ന പാരാമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യണം. VUS കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് VU - TOC BD. ഇത്
കോഡിലുള്ള ഇക്വേഷനാണ്, പേജ് നമ്പർ 73 വി യു എസ് എസ് ഈക്വൽ ടു വി യു മൈനസ് ടോസി ബി ഡി. ഇവിടെയും എന്ത് ചെയ്യുക, വി യു എന്ന് പറയുന്നത് കിലോ ന്യൂട്ടണിലാണ് തന്നിരിക്കുന്നത്, അതിനെ ന്യൂട്ടണിലേക്ക് മാറ്റിയിട്ട് വേണം ചെയ്യാൻ, 140 × 10³. പിന്നെ ടോസിയുടെ വാല്യൂ ഇവിടെ നമ്മൾ എടുത്തു, 0.46 ന്യൂട്ടൺ പെർ മില്ലിമീറ്റർ സ്ക്വയർ ആണ്. ബ്രെത്തും ഡെപ്തും എല്ലാം ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. സോ ബി യു എസിൻ്റെ വാല്യൂ നമുക്ക് 94,000 എന്നാണ് കിട്ടുന്നത്, 94,000 ന്യൂട്ടൺ. അപ്പോൾ അതിനെ നമ്മൾ കിലോ ന്യൂട്ടണിലേക്ക് മാറ്റി എഴുതി, 94 കിലോ ന്യൂട്ടൺ എന്ന് എഴുതി. ഓക്കെ, ഇനി എന്താണ്, നമ്മൾ ക്വസ്റ്റ്യനിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അതായത് ഏത് ടൈപ്പ് ഷെയർ എൻഫോഴ്സ്മെൻ്റ് പ്രൊവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് 3 ടൈപ്പ് ഷെയർ എൻഫോഴ്സ്മെൻ്റ് ആണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. ഏതൊക്കെയാണ്, വെർട്ടിക്കൽ സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്യാം, ഇൻക്ലൈൻഡ് സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്യാം, അതല്ലെങ്കിൽ ബെൻഡ് ബാർ പ്രൊവൈഡ് ചെയ്യാം. ക്വസ്റ്റ്യനിൽ സ്പെസിഫിക് ആയിട്ട് ഇൻക്ലൈൻഡ് സ്റ്റിറപ്പ് കൊടുക്കണം അല്ലെങ്കിൽ ബെൻഡ് ബാർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് വെർട്ടിക്കൽ സ്റ്റിറപ്പിൻ്റെ ഡിസൈനിങ്ങുമായിട്ട് പ്രൊസീഡ് ചെയ്യാം. സോ ഈ ക്വസ്റ്റ്യനിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് വെർട്ടിക്കൽ സ്റ്റിറപ്പാണ് ഞാൻ കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം പിന്നെ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, 2 legged വെർട്ടിക്കൽ സ്റ്റിറപ്പാണ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ജനറലി നമ്മൾ കൊടുക്കുന്ന ഡയമീറ്റേഴ്സ് എന്ന് പറയുന്നത് 6 mm കൊടുക്കാറുണ്ട്, 8 mm കൊടുക്കാറുണ്ട്, 10 mm കൊടുക്കാറുണ്ട്. നമ്മൾ പക്ഷേ ചെയ്യുന്ന പ്രോബ്ലത്തിലെല്ലാം 8 mm ഡയമീറ്ററിൻ്റെ 2 legged വെർട്ടിക്കൽ സ്റ്റിറപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. സോ ഇവിടെ ഞാൻ പ്രൊവൈഡിങ് 8 mm ഡയമീറ്റർ 2 legged വെർട്ടിക്കൽ സ്റ്റിറപ്പ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏരിയ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് തിയറി പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, 2 legged ആണ്. സോ 2 × π/4 × d² എന്നാണ് എടുക്കുന്നത് ഏരിയ, എ എസ് വിൻ്റെ വാല്യൂ. ഇനി നമുക്ക് വെർട്ടിക്കൽ സ്റ്റിറപ്പിൻ്റെ വി യു എസിൻ്റെ കണ്ടീഷൻ കോഡിൽ കൊടുത്തിട്ടുണ്ട്, വി യു എസ് ഇസ് ഈക്വൽ ടു 0.87 FY ASV d ഡിവൈഡഡ് ബൈ, ഈ ഇക്വേഷനിൽ ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്, ഇവിടെ ഡിനോമിനേറ്ററിൽ എസ് വി ആണ് വരുന്നത്. ഓക്കെ, വി യു എസ് അല്ല, എസ് വി ആണ് വരുന്നത്. ബി യു എസ് ഇസ് ഈക്വൽ ടു 0.87 FY ASV d ബൈ എസ് വി എന്നാണ് വരുന്നത്. അപ്പോൾ ഇതിൽ FY 415 ആണ്, ഡി എഫക്റ്റീവ് ഡെപ്ത് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. എ എസ് വി എന്ന് പറയുന്നത് എന്താണ്, ഏരിയ ഓഫ് ദി വെർട്ടിക്കൽ സ്റ്റിറപ്പാണ്. ഇവിടെ 2 legged 8 mm ഡയമീറ്റർ ആണ്. സോ എ എസ് വി എത്ര വരും, 2 × π/4 × 8² എന്ന് വരും. സോ അതിൽ നിന്ന് നമുക്ക് എ എസ് വി കിട്ടി. ബി യു എസ് നമ്മൾ നേരത്തെ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തു, 94 kN, ദാറ്റ് ഈസ് 94 × 10³ ന്യൂട്ടൺ. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, എസ് വിയുടെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നു. എസ് വി എന്ന് പറയുന്നത് സ്പേസിംഗ് ബിറ്റ്വീൻ ദി സ്റ്റിറപ്സ് ആണ്. ഓക്കെ, അപ്പോൾ എസ് വിയുടെ വാല്യൂ എല്ലാ വാല്യൂസും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എസ് വിൻ്റെ വാല്യൂ നമുക്കിവിടെ 93.04 mm എന്ന് കിട്ടി. എസ് വിൻ്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ചെക്ക് ചെയ്യണം, ആ സ്പേസിംഗ് മതിയോ എന്ന് നോക്കാം. അപ്പോൾ ചെക്കിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ്, 3 കണ്ടീഷൻസ് ആണ് നമ്മുടെ ഉള്ളത്, മിനിമം സ്പേസിങ്ങിൻ്റെയും അതുപോലെ തന്നെ മാക്സിമം സ്പേസിങ്ങിൻ്റെയും. ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ കണ്ടീഷൻ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പേജ് നമ്പർ 48 ഈ കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട്, എ എസ് വി ബൈ ബി എസ് വി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൾ ടു 0.4 ÷ 0.87 FY. ഇതിൽ നിന്ന് എന്ത് ചെയ്യുക, എസ് വിൻ്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുക, എസ് വി ലെസ് ദാൻ ഓർ ഈക്വൾ ടു 0.87 FY ASV ÷ 0.4 B എന്ന് കിട്ടും എസ് വിയുടെ വാല്യൂ. അപ്പോൾ ഇതിൽ എല്ലാ വാല്യൂസും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എസ് വിയുടെ വാല്യൂ ലെസ് ദാൻ ഓർ ഈക്വൾ ടു 218 mm എന്ന് കിട്ടി. സോ എസ് വിയുടെ ഫസ്റ്റ് കണ്ടീഷൻ 218 mm. പിന്നെ വരുന്ന മാക്സിമം സ്പേസിങ്ങിൻ്റെ 2 കണ്ടീഷൻസ് എന്തൊക്കെയാണ്, 0.75 D അതല്ലെങ്കിൽ എന്താണ് മാക്സിമം 300 mm. രണ്ട് വാല്യൂസാണ് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടുന്നത്. വെർട്ടിക്കൽ സ്റ്റിറപ്പിൻ്റെ കേസിലാണ് ഈ ഒരു 0.75 D വരുന്നത്. ഓക്കെ, അപ്പോൾ 0.75 × ഡെപ്ത് നമ്മുടെ ഈ കേസിൽ 400 ആണ്, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 300 mm എന്ന് കിട്ടും. ആൻഡ് ലിമിറ്റിംഗ് മാക്സിമം വാല്യൂ എന്ന് പറയുന്നത് 300 mm ആണ്. അപ്പോൾ നമ്മുടെ ഒരു 3 വാല്യൂസ് കിട്ടിയല്ലോ, ഫസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 93.04 AT, പിന്നെ കണ്ടീഷൻ മിനിമം ഷിയർ എൻഫോഴ്സ്മെൻറ്റിൻ്റെ കണ്ടീഷൻ അപ്ലൈ ചെയ്തപ്പോൾ 218 mm എന്ന് കിട്ടി, പിന്നെ നമ്മൾ മാക്സിമം സ്പേസിങ്ങിൻ്റെ കണ്ടീഷൻ അപ്ലൈ ചെയ്തപ്പോൾ 2 വാല്യൂസും 300 എന്ന് കിട്ടി. ഈ ഇപ്പം 3 വാല്യൂസ് ഇല്ലേ നമ്മുടെ കയ്യിൽ, ഈ 3 വാല്യൂസിൽ ഏറ്റവും മിനിമം ഏതെന്ന് നോക്കാം. മിനിമം ഇപ്പോൾ ഏതാ വന്നേക്കുന്നത്, 93.04 ആണ് വന്നേക്കുന്നത്. അപ്പം അതിന് എന്താണ്, അതുമായിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഇൻഡിജർ നോക്കി നമ്മൾ എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. 93.04 എന്ന് പറയുമ്പോഴത്തേക്കും അതിന് നമ്മളൊരു 90 mm മതി എന്നെടുത്തിട്ട് 90 mm സ്പേസിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യും, വെർട്ടിക്കൽ സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്യും. ഇത് എവിടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, സപ്പോർട്ടിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മിഡ് സ്പാനിൽ നമുക്ക് മിനിമം റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കാനാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഓൾസോ ഡിസൈൻ മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് അറ്റ് മിഡ് സ്പാൻ. ഇത്രയും നേരം നമ്മൾ ചെയ്ത് സപ്പോർട്ടിൻ്റെയാണ്. അപ്പം മിഡ് സ്പാനിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതേ കണ്ടോ, മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ കണ്ടീഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയ സ്പേസിങ് എത്രയാണ്, 218 എന്നാണ് കിട്ടിയത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു 215 നമ്മൾ ലിമിറ്റ് ചെയ്തു. 215 ലിമിറ്റ് ചെയ്തിട്ട് മിഡ് സ്പാനിൽ എന്തെയും 215 mm സെൻറ്റർ ടു സെൻറ്റർ സ്പേസിങ്ങിലും
വെർട്ടിക്കൽ സ്റ്റിറപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ഒരു ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. സപ്പോർട്ടിൽ നമ്മൾ 90 mm കൊടുത്തു, സ്പേസിങ്ങിലും കൊടുത്തു, മിഡ് സ്പാനിൽ ഈ ഒരു മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ കണ്ടീഷനിൽ നിന്ന് കിട്ടിയ ആ ഒരു സ്പേസിങ്ങിനെ നമ്മളൊന്ന് ഒരു ഇൻഡിജർ നല്ലൊരു ഇൻഡിജറിലേക്ക് നോക്കി റൗണ്ട് ഡൗൺ ചെയ്തെടുത്തു. ഓക്കെ, 215 218 ആണ് ഇവിടെ കിട്ടിയത്. നമ്മളൊരു 215 പ്രൊവൈഡ് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ ഫിഗറാണ് വരയ്ക്കുന്നത്. ഒരു 230 mm തിക്കുള്ള ബ്രിക്ക് വാൾസ് ആണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അസ്യൂം ചെയ്തിട്ട് സപ്പോർട്ടിൽ നമ്മൾ എന്താണ് 90 mm സ്പേസിങ്ങിലും അതുപോലെ മിഡ് സ്പാൻ വന്നിട്ട് 215 mm സെൻറ്റർ ടു സെൻറ്റർ സ്പേസിങ്ങിലും വെർട്ടിക്കൽ സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. ഈ രണ്ട് സപ്പോർട്ടിലും സ്പേസിങ് കുറവാണ്, അത് 90 mm ആണ്. സെൻട്രലിൽ വന്നിട്ട് സ്പേസിങ് കുറച്ച് കൂടുതലാണ്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും കൂടി മാർക്ക് ചെയ്യുക. 8 mm 2 legged വെർട്ടിക്കൽ സ്റ്റിറപ്പാണ്, 8 mm ഡയമീറ്റർ ഉള്ളതാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ക്രോസ് സെക്ഷനും എഫക്റ്റീവ് ഡെപ്ത് 400 അതുപോലെ ബ്രെഡ്ത്ത് 250 ആണ്. ഓക്കെ, ഇത് വെർട്ടിക്കൽ സ്റ്റിറപ്പ് വരുന്ന ഡിസൈനാണ്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ എ സിംപ്ലി സപ്പോർട്ടഡ് ബീം 300 mm വൈഡ് ആൻഡ് 600 mm എഫക്റ്റീവ് ഡെപ്ത് ക്യാരീസ് യു ഡി എൽ ഓഫ് 70 kN/m ഇൻക്ലൂഡിങ് ഇറ്റ്സ് ഓൺ സെൽഫ് വെയ്റ്റ് ഓവർ എ സ്പാൻ ഓഫ് 6 m. റീഇൻഫോഴ്സ്മെൻറ്റ് കൺസിസ്റ്റ് ഓഫ് 5 bars ഓഫ് 25 mm ഡയമീറ്റർ. ഔട്ട് ഓഫ് ദിസ് 2 bars ക്യാൻ ബി സേഫ്ലി ബെൻഡ് അപ്പ് അറ്റ് 1 m ഡിസ്റ്റൻസ് ഫ്രം ദി സപ്പോർട്ട്. ഡിസൈൻ ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് ഫോർ ദി ബീം FCK 15 ആൻഡ് FY 415. ഓക്കെ, അപ്പോൾ തന്നിരിക്കുന്ന പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണ്? ബ്രെഡ്ത് ബി 300 mm, എഫക്റ്റീവ് ഡെപ്ത് സ്മോൾ ഡി 600 mm, യു ഡി എൽ ലോഡ് ഡബ്ല്യു 70 kN/m, സ്പാൻ എൽ 6 m. ദെൻ റീഇൻഫോഴ്സ്മെൻറ്റ് കൺസിസ്റ്റ് ഓഫ് 5 bars ഓഫ് 25 mm ഡയമീറ്റർ. ഇത് തന്നിരിക്കുന്നത് എന്തിനാണ്? AST കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, 5 bars ഓഫ് 25 mm ഡയമീറ്റർ. ഓക്കെ, out of this 2 bars can be safely bent up. 2 bars നമ്മൾ bend up ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ FCK FY തന്നിട്ടുണ്ട്. ഇത്രയും പാരാമീറ്റേഴ്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്ത് ചെയ്യുക? ഈ ക്വസ്റ്റ്യനിൽ ലോഡും സ്പാനുമാണ് തന്നിരിക്കുന്നത്. സോ നമുക്ക് അവിടുത്തെ ഷിയർ ഫോഴ്സ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു സിംപ്ലി സപ്പോർട്ടഡ് ബീമാണ്. അതുപോലെ ആക്ടിങ് വിത്ത് എ യു ഡി എൽ യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ടഡ് ലോഡ് ആക്ട് ചെയ്യുന്ന ഒരു സിംപ്ലി സപ്പോർട്ടഡ് ബീമാണ്. അങ്ങനെയുള്ള കേസസിൽ ഷിയർ ഫോഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഷിയർ ഫോഴ്സ് ഇസ് ഈക്വൽ ടു WL/2 ആണ്. ഓക്കെ, ഓർമ്മിക്കുക, സിംപ്ലി സപ്പോർട്ടഡ് ബീമാണ്, യു ഡി എൽ ആണ് ആക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാത്രമുള്ള കണ്ടീഷനാണ് അത്. സിംപ്ലി സപ്പോർട്ടഡ് ബീം ആക്ടിങ് വിത്ത് യു ഡി എൽ, ഷിയർ ഫോഴ്സിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് WL/2 എന്നാണ്. പിന്നെ നമ്മളതിനെ ഫാക്റ്റേഡ് ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? 1.5 കൊണ്ട് കൂടി മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ ഫാക്റ്റേഡ് ഷിയർ ഫോഴ്സിൻ്റെ ഇക്വേഷൻ VU = 1.5 WL/2. അപ്പോൾ ആ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? VU വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യും. 1.5 W ഇവിടെ 70 kN/m ആണ്, എൽ എന്ന് പറയുന്നത് 6 m ആണ്. സോ നമുക്ക് 315 kN എന്ന് ഷിയർ ഫോഴ്സിൻ്റെ ഫാക്റ്റേഡ് ഷിയർ ഫോഴ്സിൻ്റെ വാല്യൂ കിട്ടും. VU വാല്യൂ കിട്ടി 315 kN. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ടോവിയും ടോസിയും ടോസി മാക്സും കാൽക്കുലേറ്റ് ചെയ്യാം. ഫസ്റ്റ് ടോവി. ടോവി എങ്ങനെയാണ്? VU/BD. ഇവിടെ 315 kN ആണ്, അപ്പോൾ അതിനെ ന്യൂട്ടണിലേക്ക് മാറ്റുക. ബ്രെത്ത് ഡെപ്തൊക്കെ തന്നിട്ടുണ്ട്. സോ 1.75 N/mm² എന്ന ടോവി കിട്ടി. ഇനി ടോസി മാക്സ്. ടോസി മാക്സ് ഇവിടെ M15 grade കോൺക്രീറ്റ് ആണ്. സോ ടോസി മാക്സിൻ്റെ വാല്യൂ 2.5 N/mm² ഫ്രം table 20 ഓഫ് page number 73 IS 456/2000. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ടോസിയാണ്. ടോസിക്ക് നമുക്ക് ഏത് വാല്യൂ വേണം? 100 AST/BD വേണം. AST കണ്ടുപിടിക്കാൻ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് ക്ലൂ തന്നിട്ടുണ്ട്, 5 bars of 25 mm ഡയമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ AST വാല്യൂ എത്ര വരും? 5 × π/4 × diameter² 25² അപ്പോൾ AST വാല്യൂ കിട്ടി. സോ നമുക്ക് 100 AST/BD കാൽക്കുലേറ്റ് ചെയ്യാം. അത് ചെയ്യുമ്പോൾ 0.818 എന്നാണ് 100 AST/BD വാല്യൂ കിട്ടുന്നത്. സോ നെക്സ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഈ ഒരു വാല്യൂവിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള M15 grade കോൺക്രീറ്റിന് വരുന്ന ടോസിയുടെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുക. അത് ചെയ്യുമ്പോഴത്തേക്കും ഇൻറ്റർപോളേറ്റ് ചെയ്തെടുക്കുമ്പോൾ ടോസിയുടെ വാല്യൂ 0.5563 N/mm² എന്നാണ് കിട്ടുന്നത്. അപ്പോൾ ടോവി എത്ര കിട്ടിയത്? 1.75, ടോസി 0.55. സോ ടോവി ഈസ് ഗ്രേറ്റർ ദാൻ ടോസി ആണ് വന്നത്. നോർമൽ കണ്ടീഷൻ അല്ല, ടോവി ഗ്രേറ്റർ ദാൻ ടോസി എന്നാണ് വന്നത്. സോ വി ഹാവ് ടു ഡിസൈൻ ദി ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് ഡിസൈൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? VUS കാൽക്കുലേറ്റ് ചെയ്യാം. VUS എങ്ങനെയാണ്? VU - ടോസി BD. ഓക്കെ,
അപ്പം വി യു എന്ന് പറയുന്നത് 315 kN ആണ്. അതിനെ ന്യൂട്ടണിലേക്ക് മാറ്റിയിട്ട് വി യു എസിൻ്റെ വാല്യൂ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ 214.92 kN എന്ന് വി യു എസിൻ്റെ വാല്യൂ കിട്ടും. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. 5 ബാറ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതിൽ 2 ബാറ് നമ്മൾ ബെൻഡപ്പ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ വരുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, ടോട്ടൽ ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റിന് ഇവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 214.92 kN ഫോഴ്സ് റെസിസ്റ്റ് ചെയ്യണം. പക്ഷേ നമ്മൾ മെയിൻ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുത്തിരിക്കുന്നതിൽ 2 ബാറ് നമ്മൾ ബെൻഡപ്പായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഈ വരുന്ന ഈ ഒരു വി യു എസിൻ്റെ വാല്യൂ ഉണ്ടല്ലോ, ഈ വരുന്ന വാല്യൂവിൻ്റെ പകുതി വാല്യൂ 50% വാല്യൂ ആ ഒരു ബെൻഡപ്പ് ബാറ് റെസിസ്റ്റ് ചെയ്യും. ബാക്കി വരുന്ന വാല്യൂവിന് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, അഡീഷണൽ ഷിയർ റീഇൻഫോഴ്സ്മെൻറ് പ്രൊവൈഡ് ചെയ്താൽ മതി. അതായത് നമ്മുടെ വെർട്ടിക്കൽ സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്താൽ മതി. ഗോട്ട് ദി പോയിന്റ്? നമുക്ക് ആക്ച്വലി വി യു എസ് വരുന്നത് 214.92 kN ആണ്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യനിൽ സ്പെസിഫിക് കണ്ടീഷനായിട്ട് പറഞ്ഞിട്ടുണ്ട് 5 ബാറ് കൊടുത്തതിൽ 2 ബാറ് ബെൻഡപ്പായിട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വരുന്ന കേസസിൽ ഈ വരുന്ന ടോട്ടൽ വി യു എസിൻ്റെ 50% എന്ത് ചെയ്യും, ആ ബെൻഡപ്പ് ബാറ് വിസ്റ്റാൻഡ് ചെയ്യും. ബാക്കിയുള്ള 50% വാല്യൂവിന് മാത്രം, ബാക്കി വരുന്ന 50% ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് റെസിസ്റ്റ് ഷിയർ ഫോഴ്സ് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, വെർട്ടിക്കൽ സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം എത്രയാണ്, 214.92 × 50%, 107.46 kN ബെൻഡപ്പ് ബാർ റെസിസ്റ്റ് ചെയ്യും. ബാലൻസ് വരുന്ന 107.46 kN റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെർട്ടിക്കൽ സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വി യു എസിൻ്റെ വാല്യൂ ഫോർ വെർട്ടിക്കൽ സ്റ്റിറപ്പ് എത്രയായിട്ട് മാറും, 107.46 ആയിട്ട് മാറും. ദെൻ എന്ത് ചെയ്യുക, സ്പേസിങ് കാൽക്കുലേറ്റ് ചെയ്യണം. വി യു എസിൻ്റെ കണ്ടീഷൻ എന്താണ് ഫോർ വെർട്ടിക്കൽ സ്റ്റിറപ്പ്, 0.87 FOA SV/SV. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, 8 mm ഡയമീറ്റർ ഉള്ള 2-legged വെർട്ടിക്കൽ സ്റ്റിറപ്പാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അസ്യൂം ചെയ്യുന്നു. എന്നിട്ട് ASV വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ദെൻ എന്ത് ചെയ്യുന്നു, SV വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നു. SV = എത്ര വരും, 0.87 FOA SV/BUS എന്ന് വരുന്നു. അപ്പോൾ SV വാല്യൂ 202.66 എന്നാണ് കിട്ടിയത്. ഇനി എന്ത് ചെയ്യണം, കണ്ടീഷൻസ് നോക്കണം. മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ കണ്ടീഷനും മാക്സിമം സ്പേസിങ്ങിൻ്റെ കണ്ടീഷനും. സോ മിനിമം ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ കണ്ടീഷൻ കൊടുക്കുമ്പോൾ SV വാല്യൂ 302.47 എന്നാണ് കിട്ടുന്നത്. മാക്സിമം സ്പേസിങ്ങിൻ്റെ കണ്ടീഷൻ, ഫസ്റ്റ് കണ്ടീഷൻ 0.75D, അത് കൊടുക്കുമ്പോൾ 450 എന്ന് വരും. ലിമിറ്റിംഗ് വാല്യൂ 300. അപ്പോൾ 4 വാല്യൂസ് ആണ് ഇവിടെ വരുന്നത്. ഫസ്റ്റ് 202.66, സെക്കൻഡ് 302.47, തേർഡ് 450, ഫോർത്ത് 300. ഈ 4 വാല്യൂസിൽ ഏറ്റവും മിനിമം ഏതാന്ന് നോക്കുക. ഏതാ മിനിമം വരുന്നത്, 202.66 mm ആണ് മിനിമം വാല്യൂ. അപ്പോൾ അതിൽ നിന്ന് എന്താണ് അടുത്തുള്ളൊരു വാല്യൂവിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, റൗണ്ട് ഡൗൺ ചെയ്യുന്നു. അപ്പം 202.66 എന്ന് പറയുമ്പം 200 നമ്മൾ എന്ത് ചെയ്യുന്നു, റൗണ്ട് ഡൗൺ ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, 8 mm ഡയമീറ്റർ, 2-legged വെർട്ടിക്കൽ സ്റ്റിറപ്പ്, 200 mm സെൻറ്റർ ടു സെൻറ്റർ സ്പേസിങ്ങിൽ എന്ത് ചെയ്യുന്നു, സപ്പോർട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്നു. അതുപോലെ എന്താണ് മിഡ് സ്പാനിൽ ലിമിറ്റിംഗ് വാല്യൂ ആയ ഒരു 300 mm ഡിസ്റ്റൻസിൽ, സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസിൽ മിഡ് സ്പാനിലും പ്രൊവൈഡ് ചെയ്യുന്നു. ഇതാണ് ബെൻഡപ്പ് ബാറും കൂടി വന്നു കഴിഞ്ഞാലുള്ള ആ ഒരു റീഇൻഫോഴ്സ്മെൻറ്റ് ഡിസൈൻ പ്രോസസ്സിൽ വരുന്ന ഒരു വ്യത്യാസം. ബെൻഡപ്പ് ബാറ് ടോട്ടലുള്ള വി യു എസിൻ്റെ 50% വിസ്റ്റാൻഡ് ചെയ്യും. ബാക്കി 50%നുള്ള ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് നമ്മൾ വെർട്ടിക്കൽ സ്റ്റിറപ്പായിട്ട് ഡിസൈൻ ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെയുള്ള ടൈപ്പ് പ്രോബ്ലംസാണ് ഈ ഒരു സെക്കൻഡ് മൊഡ്യൂളിൽ നിന്ന് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത്, ചോദിച്ചു കണ്ടിട്ടുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ. സോ ഹോപ്പ് ദിസ് 2 problems ആർ ക്ലിയർ ഫോർ ഓൾ. If you have any doubts, you can ask. Thank you.